പ്രിയപ്പെട്ട എല്ലാ ശാലോം പ്രേക്ഷകർക്കും ഉത്തരം പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മുടെ ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് ഉത്തരങ്ങൾ നൽകുന്നത് വെൽത്തങ്ങാട് രൂപതയിലെ അധ്യക്ഷൻ മാർ ലോറൻസ് പിതാവാണ്. അന്നി പിതാവേ, അങ്ങേക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യം മാതാവിനെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പേര് വെക്കാത്ത ഒരു ചോദ്യാവലിയിൽ പരിശുദ്ധയമ്മയെക്കുറിച്ച് മാതാവിന് ജോസഫിൽ മറ്റ് മക്കൾ കൂടി ഉണ്ടായിരുന്നിരിക്കാം എന്നൊരു പരാമർശം ഉത്തരം പറയാതെ ബാക്കി വച്ചിട്ടുണ്ട്. അതേ ചോദ്യമാണ് മംഗലാപുരത്തു നിന്നും കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു പിതാവിൻ്റെ നാട്ടുകാരിയാ ഒരു ശ്രീമതി അന്നമ്മ ജോസഫ് ചോദിച്ചിരിക്കുന്നത്. സഹോദരി, എനിക്ക് അറിഞ്ഞുകൂടാ, കാണാൻ സാധിക്കുമായിരിക്കും. രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്, അതിൽ മാതാവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചോദ്യം ഞാൻ വായിക്കാം. ബഹുമാനപ്പെട്ട ശാലോം ടി വിയിലെ എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഞാൻ അന്നമ്മ, മംഗലാപുരത്തു നിന്നാണ് ഈ കത്തെഴുതുന്നത്. ചോദ്യത്തിലേക്ക് കടക്കട്ടെ. ഒന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1:25 പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളുമായി അയാൾ സംഗമിച്ചില്ല. മത്തായിയുടെ സുവിശേഷം 12:46-12:55. ഈശോയുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും പറ്റി പരാമർശിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 2:7 അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അപ്പോൾ വേറൊരു മകനോ മകളോ ഉണ്ടായിരുന്നിരിക്കാമല്ലോ. 12 ഈശോയെ കാണാതെ ആകുമ്പോൾ യോസേപ്പ് പിതാവ് മാതാവിനോടൊപ്പം ഈശോയെ അന്വേഷിച്ചതായി പറയുന്നു. അപ്പോൾ യോസേപ്പ് പിതാവ് ഈശോയ്ക്ക് 12 മാതാവിനോടൊപ്പം ജീവിച്ചിരുന്നു, കുടുംബനാഥൻ എന്ന രീതിയിൽ. മാതാവിൻ്റെ അമ്മ അന്ന പുണ്യവതിയാണെന്ന് പറയുന്നു. മറ്റ് സഭകളെല്ലാം പഠിപ്പിക്കുന്നത് യോസേപ്പ് പിതാവിൻ്റെ ഭവനത്തിൽ ഈശോയെ കൂടാതെ 4 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു എന്നാണ്. മത്തായിയുടെ സുവിശേഷം അധ്യായം എഴുതിയിട്ടില്ല, ഒരു വാക്യം പറയുന്നുണ്ട്, 57. ഒരു പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലും മാത്രമേ ബഹുമതി ലഭിക്കാതിരിക്കുന്നുള്ളൂ എന്ന് പരാമർശിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് യോസേപ്പ് പിതാവും മാതാവും ഈശോയും കൂടാതെ ആ ഭവനത്തിൽ ആരൊക്കെയോ വേറെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു സൂചന ഉണ്ട്. പിന്നെ എങ്ങനെയാണ് കത്തോലിക്കാ സഭ മാതാവ് നിത്യകന്യകയാണെന്നും ജന്മപാപം ഇല്ലാത്തവളാണെന്നും പറയുന്നത്? കുറേ തെളിവുകൾ വചനത്തിലൂടെ നിരത്തി തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 1:25 അതാണ് ഇവിടെ ആദ്യം ചോദിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. അപ്പോൾ പുത്രനെ പ്രസവിക്കുന്നതുവരെ അവൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിനുശേഷം അവൾ അറിഞ്ഞു എന്ന് മനസ്സിലാക്കണം എന്നുള്ള ഒരു ധ്വനിയോടുകൂടിയാണ് അത് പറച്ചത്. പക്ഷേ നമ്മൾ ബൈബിളിലെ ഭാഷാ ശൈലി മനസ്സിലാക്കുകയും അതിൻ്റെ പ്രയോഗം ഈ വരെ എന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ, വാക്കുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിലേ അതിന് ഉത്തരം അറിയുള്ളൂ. അതായത് ഇവിടെ ഒരു 1-2 ഉദാഹരണങ്ങൾ ഞാൻ പറയാം. പഴയ നിയമത്തിലെ 2 Samuel 2:21, സാമുവേലിൻ്റെ 6:23 പറഞ്ഞിരിക്കുന്നു, സാവൂളിൻ്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു. സാവൂളിൻ്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു എന്നർത്ഥം. അപ്പോൾ ഈ വാചനം 2 ആണെങ്കിൽ ഈ മരണശേഷം അവർക്ക് പുത്രി ഉണ്ടായിരുന്നാണ് അർത്ഥം. അങ്ങനെ പറയത്തില്ല, പറയാൻ പറ്റുമോ? പുത്രന് മക്കളുണ്ടായിരുന്നാണ്, സന്താനം ഉണ്ടായിരുന്നാണ് അർത്ഥം. അതിൻ്റെ അർത്ഥം അല്ല, അങ്ങനെ അർത്ഥം ആകാൻ വഴിയില്ലല്ലോ. ഇവിടെ പറയുന്നതേ ഉള്ളൂ അവൾക്ക് സന്താനങ്ങളില്ലായിരുന്നു, മരണം വരെ ഇല്ലായിരുന്നാണ് പറയുന്നത്. മരണശേഷം ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. വേറെ ഒന്നുകൂടെ പറയാം. തിമോത്തിയോസിനോട് ലേഖനം 1:14 എല്ലാറ്റിനും ജീവൻ നൽകുന്ന ദൈവത്തിൻ്റെയും പന്തിയോസ് പീലാത്തോസിൻ്റെ മുമ്പിൽ സത്യത്തിന് സാക്ഷ്യം നൽകിയ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതുവരെ പ്രമാണങ്ങളെല്ലാം നിഷ്കളങ്കമായും അന്യോന്യമായും നീ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നവരെ എല്ലാ പ്രമാണങ്ങളും നിയമങ്ങളും കൃത്യമായി നീ കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. അതിനുശേഷം വേണ്ടെന്നാണ് അർത്ഥം. അങ്ങനെ ഒരർത്ഥമില്ല,
ഇല്ലല്ലോ, അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അതിനുശേഷം നീ പ്രമാണങ്ങൾ ലംഘിച്ചോ എന്നൊരു ലൈസൻസ് ഇല്ല, ലൈസൻസ് ഇല്ലല്ലോ. ഇനി അതുപോലെ തന്നെ വേറെ ഒന്നുകൂടെ വായിക്കാം. 1 തിമോത്തി 4:13, ഞാൻ വരുന്നതുവരെ വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുന്നതിലും ഉപദേശങ്ങൾ നൽകുന്നതിലും അധ്യാപനത്തിലും ശ്രദ്ധാലുവായിരിക്കണം. അപ്പോൾ ഞാൻ വരുന്നതുവരെ വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുന്നതിലും ഉപദേശങ്ങൾ നൽകുന്നതിലും അധ്യാപനത്തിലും ശ്രദ്ധാലുവായിരിക്കണം. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധ ലിഖിതം വായിക്കണ്ടേ? തുടരണം. അങ്ങനെ ഇല്ല, അങ്ങനെ അർത്ഥമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുമ്പോൾ ഞാൻ വരുന്നതുവരെ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതുവരെ എന്ന് പറയുമ്പോൾ, അതുവരെ ഇത് ചെയ്തിരിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനുശേഷം നേരെ വിപരീതമാണെന്ന് വരുന്നില്ല. അതിനുശേഷമുള്ളതിനൊക്കെ പരാമർശമില്ല. അതൊരു ലോജിക്കാ, അതൊരു യുക്തിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം അസേർട്ട് ചെയ്യുമ്പോൾ മറ്റേ കാര്യങ്ങൾ ഡിനൈ ചെയ്യുന്നില്ല. മിഖാലിന് മരണം വരെ മക്കളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണശേഷം മക്കളുണ്ടെന്ന് അർത്ഥമല്ല അവിടെ പറയുന്നത്രേ ഉള്ളൂ. അതിൻ്റെ ഗൗരവം അത് ഊന്നി പറയാനുണ്ട്. എന്ന് പറഞ്ഞതുപോലുള്ള ഭാഷാശൈലിയാണ് ഇവിടെ പറയുന്നത്. അതായത് യേശുവിൻ്റെ ജനനത്തിന് പുരുഷ സംഗമം കൂടാതെ ആണ് സംഭവിച്ചത്. കന്യകയായിട്ടുള്ള മറിയത്തിൽ നിന്നാണ് യേശു ജനിച്ചത് എന്നുള്ളത് ഊന്നി പറയാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. ശിശുവിനെ പ്രസവിക്കുന്നവരെ അവൾ അവനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അറിഞ്ഞു എന്നുള്ള അർത്ഥമില്ല, അത് പറയുന്നില്ല. നമ്മൾ സാധാരണ വീട്ടിൽ പറയും, ഇപ്പൊ സാറ് വീട്ടിലോട്ട് പറയുമ്പോൾ ടീച്ചറോട് പറയല്ലേ, ഞാൻ വരുന്നവരെ വീട്ടിലെ നന്നായിട്ട് നോക്കിയോണം എന്ന് പറയല്ലേ. വന്നതിന് ശേഷം പിന്നെ നോക്കണം എന്ന് അർത്ഥമാകുമോ? ഇല്ല, അങ്ങനെ ഒരു അർത്ഥം അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ എഴുതാപ്പുറം വായിക്കണ്ട, എഴുതിയത് മാത്രം വായിച്ചാൽ മതി, പറയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബൈബിളിലെ ഒരു ശൈലിയാണ്, ഒന്ന് തറപ്പിച്ച് അങ്ങ് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്, മറ്റുള്ളവരെ കുറിച്ച് പരാമർശമില്ല. അപ്പോൾ ഈശോയുടെ ജനനത്തിന് ശേഷം മറിയത്തിന് പിന്നെ യോസഫുമായി ബന്ധമുണ്ടായിരുന്നു, എന്നാൽ ശാരീരികമായ ലൈംഗിക ബന്ധം ആ രീതിയിൽ ബന്ധമുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു അർത്ഥമാകുന്നില്ല. അതൊരു വാദത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാചകം മാത്രമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വാചകത്തിന് ഈ പറഞ്ഞുള്ള വ്യാഖ്യാനം ഇല്ല എന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഇനിയുള്ളത്, ഈശോയ്ക്ക് വേറെ സഹോദരന്മാരുണ്ടായിരുന്നു. ഈശോയ്ക്ക് വേറെ സഹോദരന്മാരുണ്ടായിരുന്നു പറയുമ്പോൾ ഈ സഹോദരൻ എന്നുള്ള ഉപയോഗത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സഹോദരൻ എന്നുള്ള ബൈബിളിൽ പറയുമ്പോൾ ഉദാഹരണം പറയാം ഞാൻ. ഉൽപ്പത്തി പുസ്തകം 13:8 അവിടെ പറയുന്നു. ഉൽപ്പത്തി 13:8 അബ്രാഹം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാക്കരുത്, കാരണം നമ്മൾ സഹോദരന്മാരാണ്. ലോത്ത് ആരാ? അബ്രാഹത്തിൻ്റെ സഹോദരൻ്റെ പുത്രനാ. സഹോദരൻ്റെ മോനാണ് ലോത്ത്. ആ ലോത്തിനോട് അബ്രാഹം പറയുന്നു, നമ്മൾ തമ്മിൽ സഹോദരന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അബ്രാഹത്തിൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്വന്തം എന്ന് പറഞ്ഞാൽ അബ്രാഹത്തിൻ്റെ ആ രീതിയിലുള്ള സഹോദരനല്ലല്ലോ അത്. അല്ല, നമ്മൾ ബാക്കി ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടൻ്റെ മകൻ, ചേട്ടൻ്റെ മകനും ഞാനും ഇങ്ങനെ സഹോദരങ്ങളാകുന്നത്. മകന് തുല്യനാണ്, മകന് തുല്യനല്ലേ? അപ്പൊ സഹോദരങ്ങളല്ല. അപ്പൊ ആ ഒരു വായന അതിൽ പറയുന്നുണ്ട്. ഇനി പൗലോസ്ലിഹ 1 കൊരിന്ത്യർ 1:1 പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായി ദൈവികതാനുസരണം വിളിക്കപ്പെട്ട പൗലോസും സഹോദരൻ സോസ്തോനേസും കൊരിന്ത്യോസിലുള്ള ദൈവത്തിൻ്റെ സഭയ്ക്ക് എഴുതുന്നത്. അപ്പൊ സോസ്തോനേസിന് പൗലോസിന് സഹോദരനായിട്ട് പറയാം. ഇനി പൗലോസ്ലിഹ ഫിലോമിന് എഴുതിയ ലേഖം, ഫിലിപ്പിയർക്കല്ല എഴുതിയ ലേഖനം 1:16 പറയുന്നു, ഇനി ഒരു ദാസനായിട്ടല്ല അതിലുപരി ലൗകികമായും കർത്താവിലും എനിക്ക് അതിലേറെ നിനക്കും പ്രിയപ്പെട്ട ഒരു സഹോദരനായി അവനെ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഫിലിമിനെ സഹോദരനായിട്ട് സ്വീകരിച്ചു. അപ്പോൾ സഹോദരനെ കുറിച്ച് പറയുന്നു. അപ്പോഴ് ഈ സ്വന്തം സഹോദരൻ എന്നൊക്കെ വിളിക്കുന്നത് ഈ ഒരമ്മയ്ക്കും അച്ഛനും ജനിച്ചവരെ അല്ല, അല്ലാത്തവരെയും വിളിക്കുന്നുണ്ട്. ഈ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ ഈശോ സഹോദരൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയല്ലെന്നാണ് പറയുന്നത്. ഈശോയുടെ സഹോദരന്മാരായിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് പേരുടെ ലിസ്റ്റുണ്ട്. യാക്കോബ്, യോസഫ്, യൂദാസ്, ശിമോൻ എന്നിവരല്ലേ ഇവന്റെ സഹോദരന്മാർ. അതായത് മത്തായി 3:55 അങ്ങനെ പറയുന്നുണ്ട്. മത്തായി 3:55 ഇവൻ പിന്നെ എന്താണ് നസറത്തിലുകാരനാണല്ലോ, തച്ചൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞിടത്താണ് പറയുന്നത്. യാക്കോബ്, യോസഫ്, യൂദാസ് എന്നിവർ ഇവരുടെ സഹോദരന്മാരല്ലേ. മർക്കോസ് 3:6 പറയുന്നു, യാക്കോബ്, യോസഫ്, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരന്മാരാ മരപ്പണിക്കാരനും അല്ലെന്ന് പറയുന്നു. അപ്പൊ ഇത് കേട്ടോണ്ടാണ് പറയുന്നത് ഈശോയ്ക്ക് വേറെ സഹോദരന്മാരുണ്ടായിരുന്നു പറയുന്നത്. അതിനെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ജോസഫിന്റെ കാര്യമാണ്. ജോസഫ് മർക്കോസ് 6:3 പറഞ്ഞത് യേശുവിൻ്റെ സഹോദരന്മാരുടെ ലിസ്റ്റിൽ പറയുന്നത് ഈ യോസഫാണ്.
യേശുവിന്റെ പീഡാസകനം കണ്ടുകൊണ്ട് നിന്ന സ്ത്രീകളെ പറ്റി വചനം പറയുന്നു. അക്കൂട്ടത്തിലെ മഗ്ദലന മറിയവും യാക്കോവിന്റെയും ജോസഫിന്റെയും അമ്മയായ മറിയവും സബദി പുത്രന്മാരുടെ അമ്മയെ അമ്മയും ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ്, ആ കൂട്ടത്തിൽ മഗ്ദലന മറിയവും യാക്കോവിന്റെയും ജോസഫിന്റെയും അമ്മയായ മറിയവും ഉണ്ടായിരുന്നു. അപ്പൊ ആ മറിയം ഈശോയുടെ അമ്മയായ മറിയല്ല. ആർക്കാണ്? പിന്നെ മറിയ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഈ മറിയ ഈശോയുടെ അമ്മയായ മറിയത്തിന്റെ മക്കളല്ല ഈ യാക്കോബും ജോസഫും. അതുപോലെ തന്നെ മർക്കോസ് സുവിശേഷം പറയുന്നത്, മഗ്ദലന മറിയവും ജോസയുടെയും ചെറിയ യാക്കോബിന്റെയും അമ്മയായ മറിയവും സലോമിയും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. മർക്കോസ് 15:40 അങ്ങനെ പറയുന്നത്. ഇതിൽ നിന്ന് യാക്കോബ്, ജോസെ എന്നിവർ സഹോദരങ്ങളായിരുന്നു മനസ്സിലാക്കാം. സഹോദരന്മാരുടെ ലിസ്റ്റിൽ അടുത്തതായി വരുന്നത് യൂദാസ. യൂദാസ് അപ്പസ്തോലന്മാരുടെ ലിസ്റ്റിൽ ഷെമിയോൻ സ്കറിയാത്തായുടെ മകൻ യൂദാസിനെ കൂടാതെ മറ്റൊരു യൂദാസ് കൂടിയുണ്ട്. യൂദാസ് കൂടിയുണ്ട്. അദ്ദേഹം യാക്കോബിന്റെ മകനാണ്. ഇതിൽ നിന്നും അപ്പസ്തോലനായ യൂദാസാണ് കർത്താവിന്റെ സഹോദരനെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ജോസഫും മറിയവുമല്ല. പുതിയ നിയമത്തിൽ സുപരിചിതനായ കാതോലിക്ക ലേഖന കർത്താവായ മറ്റൊരു യൂദ കൂടിയുണ്ട്. യൂദ തന്റെ ലേഖനത്തിൽ പരിചയപ്പെടുന്നത് യാക്കോബിന്റെ സഹോദരൻ എന്നാണ്. ഇതിൽ നിന്നും യാക്കോബ്, ജോസെ, ജൂദ എന്നിവരെല്ലാം സഹോദരന്മാരാണെന്നും അവരുടെ അമ്മയായ മറിയമാണ് മഗ്ദലന മറിയത്തോടും സലോമിയോടും യേശുവിന്റെ അമ്മയായ മറിയത്തോടും കൂടി കുരിശിൽ ചൂട്ടുന്നതെന്നും വ്യക്തമാണ്. അതായത് ലൂക്ക 23:49 കുറെ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതായത് അതേസമയത്ത് മത്തായി 27:56 പറയുന്നു മഗ്ദലന മറിയം യാക്കോബിന്റെയും ജോസഫിന്റെയും അമ്മ, സെബദി പുത്രന്മാരുടെ അമ്മ. അപ്പം കുറെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അത് മത്തായി കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണ് ആരൊക്കെ ഉണ്ടായിരുന്നു കുരിശ് ചുവട്ടില്. മഗ്ദലന മറിയം ഒരു മറിയം ഉണ്ടായിരുന്നു, യാക്കോബിന്റെയും ജോസഫിന്റെയും അമ്മ ഉണ്ടായിരുന്നു, സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. മർക്കോസ് 15:40 പറയുന്നത് മഗ്ദലന മറിയം ഉണ്ടായിരുന്നു, ജോസയുടെയും ചെറിയ യാക്കോബിന്റെയും അമ്മയുണ്ടായിരുന്നു, സലോമി ഉണ്ടായിരുന്നു. യോഹന്നാൻ 19:25 പറയുന്നത് മഗ്ദലന മറിയം, ക്ലേപ്പാസിന്റെ ഭാര്യ മറിയം, അമ്മയുടെ സഹോദരി, യേശുവിന്റെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യേശുവിന്റെ കുരിശിനരികിൽ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലേപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യോഹന്നാൻ 19:25 അങ്ങനെ പറഞ്ഞത്. യോഹന്നാന്റെ വിവരണം അനുസരിച്ച് കുരിശിൻ ചുവട്ടിൽ മാതാവിന്റെ സഹോദരിയും നിൽക്കുന്നുണ്ട്. സെബദി പുത്രന്മാരുടെ അമ്മ എന്ന് മത്തായിയും സലോമി എന്ന് മർക്കോസും രേഖപ്പെടുത്തുന്നു. യോഹന്നാന്റെ വിവരണത്തിൽ മാതാവിനെയും സലോമിയെയും കൂടാതെ രണ്ടു പേർ കൂടി കുരിശിൻ ചുവട്ടിൽ നിൽപ്പുണ്ട്. അവരിൽ ഒരാൾ മഗ്ദലന മറിയമാണ്, മറ്റേയാൾ ക്ലേപ്പാസിന്റെ ഭാര്യ മറിയമാണ്. മർക്കോസും മത്തായിയും യാക്കോവിന്റെ അമ്മ എന്ന് പരിചയപ്പെടുത്തുന്ന സ്ത്രീ തന്നെയായ ആണ് യോഹന്നാൻ ക്ലേപ്പാസിന്റെ ഭാര്യ മറിയമായി പരിചയപ്പെടുന്നത്. ഇതിൽ നിന്നും യാക്കോബ്, ജോസെ, യൂദ എന്നിവർ ക്ലേപ്പാസിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയായ മറിയത്തിന്റെയും മക്കളാണെന്ന് മനസ്സിലാക്കാം. അടുത്തതായി സഹോദരന്മാരുടെ ലിസ്റ്റിൽ വരുന്നത് ഷിമയോനാണ്. യാക്കോബ്, ജോസഫ്, യൂദ എന്നിവരുടെ സഹോദരനാണെങ്കിൽ അദ്ദേഹവും ക്ലേപ്പാസിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയായ മറിയത്തിന്റെയും മകനാണ്. ഷിമയോൻ എന്ന പേരുള്ള മറ്റൊരാൾ ഉള്ളത് പത്രോസാണ്. അപ്പൊ അദ്ദേഹം യോനായുടെ പുത്രനാണ്. മറ്റൊരാൾ കാനാൻകാരനായ ഷിമയോനാണ്. ഇവരിൽ ആരും യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ മക്കളല്ല. ഇതിൽ നിന്നും യേശുവിന്റെ സഹോദരന്മാരായി വചനത്തിൽ വിശേഷിപ്പിക്കുന്നവർ ആരും മറിയത്തിന്റെ മക്കളല്ലെന്ന് വ്യക്തമാണ്. അതെ, യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലയിലേക്കും പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. മത്തായി 28:10 പറഞ്ഞു. മത്തായി 28:10 ഇനി മത്തായി 28:16 പറയുന്നത് യേശു നിർദ്ദേശിച്ചതുപോലെ 11 ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. യേശു സഹോദരന്മാരെന്ന് വിളിച്ചത് അപ്പസ്തോലന്മാരെയാണ്. ഉത്ഥാനത്തിന് ശേഷം അവിടുന്ന് മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷനായി പറഞ്ഞു, നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. മഗ്ദലന മറിയം ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടു എന്നും അവർ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞ ആരെ സഹോദരന്മാരെ അറിയിക്കാൻ പറഞ്ഞു? അറിയിച്ചത് ശിഷ്യന്മാരെയാണ്. അപ്പൊ അതിൽ നിന്നും അത് യോഹന്നാൻ 20:17-18 യേശു തന്റെ സഹോദരന്മാരായി പറഞ്ഞത് ശിഷ്യന്മാരെ ഉദ്ദേശിച്ചാണ് എന്ന് ഈ വചനത്തിൽ വ്യക്തമാണ്.
യേശുവിന് സ്വന്തം സഹോദരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ മറിയത്തെ യോഹന്നാന്റെ സംരക്ഷണയെ ഏൽപ്പിക്കുമായിരുന്നോ? അതിന്റെ സാധ്യതയില്ല. യോഹന്നാൻ 19:27 പറഞ്ഞത്, അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും വരച്ചു. അപ്പൊ സഹോദരങ്ങളോട് സമ്മതിക്കില്ലല്ലോ. യേശുവിന്റെയും മറിയത്തിന്റെയും ജീവിത സംഭവങ്ങൾ വിവരിക്കുന്ന ഒരവസരത്തിൽ മറിയത്തിന്റെ മറ്റു മക്കളെ പറ്റി ഒരു പരാമർശവും ഇല്ല. ആണ്ടുതോറും തിരുനാൾ ദിനങ്ങളിൽ അവർ നടത്തിയ ജെറുസലേം യാത്രയിലോ യേശുവിനെ ദേവാലയത്തിൽ കാണാതെ ആകുന്ന അവസരത്തിലോ കാനായിലെ കല്യാണ വിരുന്നിലോ കാൽവരിയിലെ കല്ലറയിലോ സെഹിയോൻ മാളികയിലോ മറിയത്തിന്റെ മറ്റു മക്കളെ പറ്റി യാതൊരു പരാമർശവും ഇല്ല. 1 Cor 7:37 പറയുന്നു, ആത്മസമയം പാലിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ആരെങ്കിലും തൻ്റെ കന്യകയെ കന്യകയായി തന്നെ സൂക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ പ്രവൃത്തി ഉത്തമമാണ് എന്ന്. നമ്മുടെ POC ബൈബിളിലെ ബൈബിളിൻ്റെ അടിക്കുറിപ്പിൽ ഇപ്രകാരം പറയുന്നു, ഈ വാക്യം വിവാഹബന്ധത്തിൽ ഏർപ്പെടാതെ ബ്രഹ്മചര്യവ്രതം പാലിച്ചു കൊള്ളാമെന്ന വാഗ്ദാനത്തോടെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുകയെന്ന ഒരാചാരത്തെയാവാം സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയൊരു പതിവ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. വിവാഹം കഴിക്കും, പക്ഷേ ബ്രഹ്മചര്യം അനുഷ്ഠിക്കും. നീതിമാനായ യോസേപ്പ്, കൃപ നിറഞ്ഞവളായ മറിയവും ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരുന്നതായി മറിയത്തിൻ്റെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാം. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് മത്തായി ലൂക്ക 1:31 പറഞ്ഞുണ്ടല്ലോ, നീ അവന് യേശു എന്ന് പേരിടണം എന്ന് ഗബ്രിയേൽ ദേവദൂതൻ മറിയത്തെ അറിയിച്ചപ്പോൾ മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഞാൻ പുരുഷനെ അറിയുന്നില്ല ഇല്ലാത്തതിനാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ദൂതനോട് ചോദിക്കുന്നു. ദൂതന്റെ വെളിപ്പെടുത്തലിന് കന്യകയായി മറിയത്തിന് ഒരേ ഒരു സംശയം ഉണ്ടായിരുന്നുള്ളൂ, പുരുഷനെ അറിഞ്ഞവളായ ഒരു കന്യക എങ്ങനെ അറിയാത്തവളായ ഒരു കന്യക എങ്ങനെ ഗർഭം ധരിക്കും. വിവാഹ വാഗ്ദാനം കഴിഞ്ഞ ഈ കന്യക പുരുഷനെ അറിയുവാൻ ആഗ്രഹിച്ചവളായിരുന്നെങ്കിൽ ഈ ചോദ്യം അപ്രസക്തമായിരുന്നു. വിവാഹ ജീവിതത്തിൽ പുരുഷനെ അറിയുന്നതിലൂടെ ഗർഭം ധരിക്കണമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. മറിയത്തിൻ്റെ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യത്തിൽ നിന്ന് വിവാഹ വാഗ്ദാനത്തിന് മുമ്പേ ജോസഫും മറിയവും ബ്രഹ്മചര്യം പാലിക്കാനുള്ള തീരുമാനമെടുത്തിരുന്നുവെന്ന് മനസ്സിലാക്കാം. കന്യകയിൽ നിന്നാണ് രക്ഷകൻ വരുന്നതെന്ന് മറിയത്തിന് അറിയാമായിരുന്നു. എന്നാൽ കന്യകയായിരിക്കെ കന്യകത്വം നിലനിർത്തിക്കൊണ്ട് താൻ എങ്ങനെ ഗർഭവതിയാകും എന്ന് മറിയം ദൂതനോട് ചോദിക്കുന്നു. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതനായ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്തി എന്ന് പറഞ്ഞിരിക്കുന്ന ഇവൾക്ക് ഇത് 6ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ലൂക്കാളിലെ സുവിശേഷം 1:35-37. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം, മാതാവും യോസേപ്പും കൂടെ ഒരു കുടുംബത്തിലെ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു, അതുകൊണ്ട് അവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്, നമ്മൾ മാനുഷികമായി ചിന്തിക്കാൻ പാടില്ല ഇതിനെക്കുറിച്ച്. ഇതൊക്കെ ദൈവികമായ ചിന്തയാണ്, ദൈവികമായിട്ടുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കണം. മറിയം ഗർഭം ധരിച്ച് പുത്രനെ ഒരു ഗർഭിണിയായിരിക്കുന്ന വിവരം അറിഞ്ഞപ്പോൾ യോസേപ്പ് അസ്വസ്ഥനായി അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിങ്ങനെ അസ്വസ്ഥനായി കിടന്നുറങ്ങുമ്പോഴാണ് മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്. മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, യോസേപ്പ് നീ ഭയപ്പെടേണ്ട, കാര്യങ്ങളെല്ലാം പറയുകയാണ്. അവൾ ഗർഭം ധരിച്ചിരുന്നത് ദൈവത്തിന്റെ പുത്രനാണ്, അതുകൊണ്ട് നീ അവളെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊരു യോസേപ്പിന്റെ ജീവിതത്തില് നിർണായകമായ ഒരു സംഭവമാണ്. അതോടുകൂടി യോസേപ്പിലെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കുകയാണ്. അസ്തിത്വപരമായിട്ടുള്ള അതിനെ ഒരു മാറ്റം സംഭവിക്കുകയാണ്. അതിനുശേഷം മറിയത്തെ യോസേപ്പ് കാണുന്നത് എങ്ങനെയായിരിക്കും? ഈ അനുഭവത്തിലേക്ക് നമ്മളെ തന്നെ ഒന്ന് നമ്മൾ വെച്ചു നോക്കണം. ദൈവം താൻ അയക്കപ്പെട്ട ഗബ്രിയേൽ വന്ന് എന്നോട് പറയുകയാണ് ഇതാണ് സംഭവം എന്ന് പറയാം. ആ സമയത്തിന് ശേഷം പിന്നീട് ഞാൻ ഈ വ്യക്തിയെ മറിയത്തെ ഞാൻ എങ്ങനെ കാണും? രക്ഷകനായ ദൈവപുത്രന്റെ അമ്മ എന്ന നിലയ്ക്ക് കാണും. അങ്ങനെ കാണാൻ പറ്റുമോ? ഭാര്യ എന്നുള്ള നിലയ്ക്കല്ല, അങ്ങനെ കാണാൻ പറ്റുകയില്ല. തന്നെയാൽ ജഡികമായ ഒരു ചിന്തയോടുകൂടി അവളെ നോക്കാനായിട്ട് സാധാരണ മനുഷ്യർക്ക് പറ്റുകയില്ല. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് യോസേപ്പ് പിതാവ് നീങ്ങി അത് ജീവിക്കും. പക്ഷേ അതിനൊരു കൃപ കിട്ടണം. കൃപ കിട്ടുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ജഡികമായി ചിന്തിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനും കൂടെ ഒരുമിച്ച് താമസിച്ചു കഴിഞ്ഞാൽ ഉടനെ സംഗതിയെല്ലാം വേറെ രീതിയിൽ ജഡികമായി മാറുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നത് അത് കൃപ കിട്ടാത്തവർക്കാണ്. മത്തായിയുടെ സുവിശേഷം 19 പറയുന്നുണ്ട് ഈ ബ്രഹ്മചര്യത്തെക്കുറിച്ച്. പറയുമ്പോൾ മത്തായി 19:12 മുതലുള്ള വാക്യങ്ങൾ, കൃപ ലഭിച്ചവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ, ഇല്ലാത്തവർക്ക് മനസ്സിലാകുകയില്ല.
അപ്പൊ ഈ ബ്രഹ്മചര്യത്തെക്കുറിച്ചും കന്യാസത്തെക്കുറിച്ചും ഒക്കെ കൃപ ലഭിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ആ കൃപയുടെ പശ്ചാത്തലത്തിലും അഭിഷേകത്തിലും മനസ്സിലാകുമ്പോൾ നമുക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തന്നെയുമല്ല ഈ വായിച്ചു കേട്ട് ഇപ്പം ഞാൻ കുറേ ക്വട്ടേഷൻസ് റെഫറൻസ് ഒക്കെ എല്ലാം പറഞ്ഞു. അവിടെയൊന്നും മറിയത്തിന് വേറെ മക്കളുള്ളതായിട്ട് തെളിവില്ല. മാത്രമല്ല സഹോദരർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. വ്യക്തമായിട്ട് പറയുന്നു പല റെഫറൻസ്. അതുകൊണ്ടാണ് ഈ ബൈബിളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും പിന്നെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മനസ്സ് തെളിവുകൾ എടുത്തുകൊണ്ടാണ് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത്. മറിയത്തിന് വേറെ മക്കളില്ലായിരുന്നു, യോസഫിന് വേറെ മക്കളുമായിട്ട് ഒടുത്തും ചരിത്ര ലേഖനമില്ല, അതുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് മറിയം നിത്യകന്യകയായിരുന്നു എന്നുള്ള പഠിപ്പിക്കാനുള്ള കാരണം. ഇനി അവിടെ അമലോത്ഭവത്തെക്കുറിച്ച് ഈ അന്നമ്മച്ചേട്ടത്തി പറയുന്നുണ്ട്. പക്ഷെ അമലോത്ഭവം എന്ന് പറയുന്നത് കന്യാത്വവും അമലോത്ഭവം തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അമലോത്ഭവം എന്ന് പറയുന്നത് പാപമില്ലാതെ ജനിക്കുന്ന, അതെ, അതായത് അവള് ജന്മപാപമില്ലാതെ മനുഷ്യകുലത്തിൽ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് കന്യക മറിയം. അതിനുള്ള കാരണം യേശുവിനുള്ള യോഗ്യതയെക്കുറിച്ച്, യേശുവിനെ പ്രസവിക്കാനുള്ള യോഗ്യതയ്ക്ക് വേണ്ടി, അതെ അതെ അങ്ങനെ പറയുന്നത്. അപ്പൊ അതാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കുകയും ഈ അന്നമ്മയുടെ മനസ്സിൽ നിന്നുള്ള ഈ സംശയം മാറ്റണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ ജീവിച്ചത് വേറൊരു സ്വർഗീയമായ ഒരു ജീവിതമായിരുന്നു. തന്നെയുമല്ല നമ്മൾ വായിക്കുന്നില്ലേ സ്വർഗരാജ്യത്തിൽ ജീവിക്കുന്ന ആളുകളുടെ മനോഭാവത്തെക്കുറിച്ച് മത്തായി ഈശോ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. 22-ാമത്തെ അധ്യായത്തിൽ മത്തായിയുടെ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് പുനരുത്ഥാനത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത ഒരാൾ വന്ന് ഈശോയോട് ചോദിക്കുകയാണ്, യഹൂദ നിയമപ്രകാരം മക്കളില്ലാതെ മരിക്കുന്നത് വലിയൊരു പിന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ്റെ സഹോദരൻ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരന് സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് യേശു അനുശാസിച്ചിട്ടുണ്ട്. അല്ല, മോശ യേശു അല്ല, മോശ അനുശാസിച്ചിട്ടുണ്ട്. മോശയുടെ നിയമം അങ്ങനെയായിരുന്നു, യഹൂദരുടെ നിയമം അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇടയിൽ 7 സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ വിവാഹം ചെയ്തു സന്താനമില്ലാതെ ഭാര്യ സഹോദരനെ വിട്ടുകൊണ്ട് അവൻ മരണമടിഞ്ഞു. ഇങ്ങനെ തന്നെ 2-ാമനും 3-ാമനും അങ്ങനെ 7 പേരും അവളെ അവളെ അവസാനം ആ സ്ത്രീയും മരിച്ചു. അതിനാൽ പുനരുത്ഥാനത്തിൽ അവൾ ഈ 7 പേരിൽ ആരുടെ ഭാര്യയായിരുന്നു? ഒരു ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. അപ്പൊ ഈശോയുടെ മറുപടി നോക്കണേ. യേശു മറുപടി പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ദൈവത്തിൻ്റെ ശക്തി വചനം അറിയത്തില്ലാത്തതുകൊണ്ട്. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല, പിന്നെയോ അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അതാണ് സംഭവം. അപ്പൊ ദൈവരാജ്യത്തിന്റെ അനുഭവം, ദൈവരാജ്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്ത്രീയില്ല, അവിടെ പുരുഷനില്ല, അവര് ദൈവദൂതന്മാർക്ക് സമന്മാരായിരിക്കും. അവിടെ ഈ ജഡികത ഇല്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് തെളിവാണ്. അത് കൃപ കിട്ടിയവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവര് വേറെ വല്ലതും പറയും. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനായിട്ടില്ല. അപ്പൊ കൃപ കിട്ടണം. കൃപ കിട്ടിക്കഴിഞ്ഞാൽ മറിയത്തിന് ആ കൃപ കിട്ടിയിരുന്നു, യേശുപിതാവിന് ആ കൃപ കിട്ടിയിരുന്നു. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. യേശുവിന് മറ്റ് സഹോദരങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ള ഈ തർക്ക വിഷയത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രത്യേകിച്ച് ലേഖനങ്ങളിലെയും സുവിശേഷങ്ങളിലെയും ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് വളരെ വ്യക്തമായ ഉത്തരം നൽകി അനുഗ്രഹിച്ചതിന് അങ്ങേക്ക് പ്രത്യേകം നന്ദി. വീണ്ടും നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ശാലോമിന് എഴുതുക. ഞങ്ങളുടെ വിലാസം അടുത്തയാഴ്ച വീണ്ടും കാണുന്നതുവരെ നമുക്ക് പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.